എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു സൂപ്പർ നോട്ട്സ്. Rrb Ntpc അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 20 ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണെങ്കിൽ ഈ മാസം 20 അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 27 അപ്പോൾ ആരെങ്കിലും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്തേക്കുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. കാര്യം നമുക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ട പിന്നെ തിരിച്ചു കിട്ടാത്ത എന്താണ് അവസരങ്ങളാണ്. ബാക്കി എന്ത് നമുക്ക് കിട്ടും, പക്ഷേ സമയം, അവസരങ്ങൾ ഇതൊക്കെ ഒരിക്കൽ മാത്രമേ നമ്മുടെ മുമ്പിലേക്ക് വരത്തുള്ളൂ. മാത്രമല്ല ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത കോവിഡ് കാരണം 3 വർഷം ഏജ് റിലാക്സേഷനുണ്ട്. അതായത് ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ദെൻ ഒ ബി സിക്ക് ആണെങ്കിൽ 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിലും ജനറൽ കാറ്റഗറി ആണെങ്കിൽ 33 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇനി അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ, അതായത് ഇനി മുതൽ അങ്ങോട്ട് എല്ലാ വർഷവും RRB നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. പക്ഷെ അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ ഈ ഏജ് റിലാക്സേഷനോ ബാക്കി ഒന്നും തന്നെ എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. മാത്രമല്ല ഇത്രയും വേക്കൻസിയും അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ 5 വർഷത്തിന് ശേഷമാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം വരെയുള്ള വേക്കൻസി, അടുത്ത എക്സാം നടക്കാൻ പോകുന്ന ആ സമയത്തുള്ള വേക്കൻസി എല്ലാം ഫില്ലാവുന്നത് ഏതിനകത്തായിരിക്കും, ഈ റാങ്ക് ലിസ്റ്റിനകത്തായിരിക്കും ഫില്ലായി പോകുന്നത്. മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ALP എന്ത് ചെയ്തിട്ടുണ്ട്, ALP വീണ്ടും വേക്കൻസി എന്ത് ചെയ്തിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്. അതേപോലെ ടെക്നീഷ്യൻ കണ്ടായിരുന്നോ, വേക്കൻസി മാത്രമല്ല, വേക്കൻസി ഡേയ്സ് അല്ല, മറിച്ച് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, വീണ്ടും നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ALP ആയിക്കോട്ടെ, ടെക്നീഷ്യൻ ആയിക്കോട്ടെ, അവർ വിചാരിച്ചത്ര ഒരാൾക്കാർ എന്ത് ചെയ്തിട്ടില്ല, അവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും എന്ത് ചെയ്തത്, അവർ ഡേറ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ അത് വീണ്ടും നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കഴിഞ്ഞ പരീക്ഷയിൽ ഇതിനു മുമ്പ് നടന്ന NTPC എക്സാംസിൻ്റെയൊക്കെ കട്ട് ഓഫ് ഇപ്പോൾ കൊണ്ടെന്ത് ചെയ്തിട്ടുണ്ട്, താഴ്ത്തിയിട്ടുണ്ട്. കാര്യം അവർ വിചാരിച്ചത്ര ആൾക്കാർ എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതും അതുപോലെ ഞാനിപ്പോൾ ഒരു 50,000 1 ലക്ഷം വേക്കൻസി ഒന്നും പറയുന്നില്ല. ഉറപ്പായിട്ടും ഈ കാണുന്നതായിരിക്കത്തില്ല വേക്കൻസി, മറിച്ച് വേക്കൻസി എന്ത് ചെയ്യും, ഉറപ്പായിട്ടും കൂടും. അപ്പോൾ നമുക്ക് ഈ ഒരു മൊമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിലൊന്നും തന്നെ ഇത്രയും വേക്കൻസിയോ ബാക്കി ഒന്നും തന്നെ എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, ഈ മാസം 20 ലാസ്റ്റ് ഡേറ്റ്. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ 27 ലാസ്റ്റ് ഡേറ്റ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. അതായത് ഈ ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, റെയിൽവേ എക്സാംസ് എന്താണ്, ഇത് നമ്മളെ കൊണ്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. സോ അവരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. സിംപിളി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ, നിങ്ങളൊരു ഗ്രാജുവേറ്റ് ആണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ എഴുതാൻ പറ്റും, ഗ്രാജുവേറ്റ് പോസ്റ്റ്, അതായത് 05/2024 ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ 06/2024 ഈ 2 നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഗ്രാജുവേറ്റ് പോസ്റ്റും അപ്ലൈ ചെയ്യാൻ പറ്റും, അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കുക, ഇപ്പോൾ 2 നോട്ടിഫിക്കേഷനായി 05/2024 06/2024. ഇനി അടുത്ത് ഏത് നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്, ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. സോ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. അത് കഴിഞ്ഞ് ഉടനെ അടുത്ത അടുത്ത വർഷം SSCയുടെ കലണ്ടർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അതായത് CGL, ദെൻ CHSL, അടുത്ത് വീണ്ടും റെയിൽവേ എക്സാംസ് വരും. അപ്പോൾ ഒരൊറ്റ പ്രിപ്പറേഷൻ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരാൻ പോകുന്ന ഈ റെയിൽവേ എക്സാംസ് എല്ലാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഇംഗ്ലീഷും കൂടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് SSCയുടെ എക്സാംസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് സിലബസ് ഏതാണ്ട് സെയിം ആണ്. നമ്മുടെ റെയിൽവേയുടെ സിലബസ് പ്ലസ് ഇംഗ്ലീഷും കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് SSC എക്സാംസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്രാക്ക് ചെയ്യാം. അപ്പോൾ റെയിൽവേ എക്സാം മാത്രം പറയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ എത്ര നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, 3 നോട്ടിഫിക്കേഷൻസ് ഉണ്ട് അല്ലേ. 1 ഗ്രാജുവേറ്റ് പോസ്റ്റ് ഉണ്ട്, 2 അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് ഉണ്ട്, 3 ഗ്രൂപ്പ് ഡി ഉണ്ട്. അതായത് ഈ മാസം അവസാനം കൃത്യമായിട്ടൊരു ഡേറ്റ് നമുക്കറിയാൻ പറ്റും എന്നാണ് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. മിക്കവാറും അടുത്ത മാസം, അതായത് ഒക്ടോബർ കഴിഞ്ഞടുത്ത നവംബർ 2024 നവംബറിൽ അടുത്ത മാസം ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനും കൂടെ വരും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് ഡിയും കൂടെ നോക്കുകയാണെങ്കിൽ ഒരേ സിലബസാണ്, ഒറ്റ സിലബസാണ്. ഇതിനകത്തെല്ലാം തന്നെ റെയിൽവേ എക്സാംസിനെല്ലാം തന്നെ നിങ്ങൾ ഏത് പരീക്ഷയായാലും അതിനകത്ത് നോൺ ടെക്നിക്കൽ ആണെങ്കിൽ അതിനകത്ത് ഒരു സിലബസ് മാത്രമേ കാണത്തുള്ളൂ, അതായത് GK.
പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് മാത്സ്, GK, മാത്സ്, അത് കഴിഞ്ഞ് റീസണിങ്. ഇത് 3 മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് 3 നിങ്ങൾ പഠിച്ചാൽ GK, മാത്സ്, റീസണിങ് നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് പോസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, എക്സാം എഴുതാൻ പറ്റും, അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും, ഗ്രൂപ്പ് ഡി എക്സാം എഴുതാൻ പറ്റും. എല്ലാത്തിനും സിലബസ് സെയിം ആണ്. ദെൻ ഗ്രൂപ്പ് ഡിക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, മാറത്തുള്ളൂ. മാത്രമല്ല നിങ്ങൾ RPF അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിലബസ് എന്താണ്, സെയിം ആണ്. ഈ കാണുന്ന സെയിം സിലബസ് ആണ്. അവിടെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. അതായത് ക്വസ്റ്റ്യൻസിൻ്റെ ടഫ്നെസ്സിൽ ചെറിയൊരു വ്യത്യാസം വരും, അല്ലാതെ സിലബസും ബാക്കിയുള്ള എന്താണ്, സെയിം ആണ്. എന്ന് വെച്ചാൽ ഒരൊറ്റ സിലബസ് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന എല്ലാ റെയിൽവേ എക്സാംസിനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാലും ഈ റെയിൽവേയുടെ പ്രത്യേകത, ഞാൻ ജോലി പാടാണ് കേട്ടോ, ഞാൻ ആദ്യമേ പറയാം, ജോലി പാടാണ്. ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ആയിക്കോട്ടെ ഭയങ്കര ടെൻഷനാണ്, കൊമേഴ്സ്യൽ ടിക്കറ്റ് ക്ലർക്ക് ആയിക്കോട്ടെ ജോലി പാടാണ്. അത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സന്തോഷമുള്ള ജോലി എന്നൊക്കെ പറയാനായിട്ട് ഈ ക്ലറിക്കൽ പോസ്റ്റൊക്കെ ഓക്കെയാണ്, ടൈപ്പിംഗ് പോസ്റ്റൊക്കെ ഓക്കെയാണ്. അല്ലാതെ ബാക്കി ഗുഡ്സ് ഗാർഡ് ആയിക്കോട്ടെ, സ്റ്റേഷൻ മാസ്റ്റർ ആയിക്കോട്ടെ, കൊമേഴ്സ്യൽ ടിക്കറ്റ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ അത്യാവശ്യം പണിയുണ്ട്. പക്ഷേ സാലറി നമ്മൾ നോക്കുകയാണെങ്കിൽ അടിപൊളി സാലറിയാണ് വരുന്നത്. എന്ന് വെച്ചാൽ നോക്കാം, ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സാലറി, ഞാൻ ഒരിക്കലും സാലറി പറഞ്ഞ് നിങ്ങളെ മോഹിപ്പിക്കുന്നതല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. എല്ലാ പോസ്റ്റുകൾക്കും അത്യാവശ്യം സാലറി ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ സാലറി നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഫസ്റ്റ് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് എടുക്കുകയാണ്. ഗ്രാജുവേറ്റ് ലെവൽ ഫസ്റ്റ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ചീഫ് കൊമേഴ്സ്യൽ ടിക്കറ്റ് സൂപ്പർവൈസർ, സ്റ്റേഷൻ മാസ്റ്റർ, ഇതൊക്കെ ലെവൽ 6 പോസ്റ്റുകളാണ്. ഇതിൻ്റെ ബേസിക് പേ തന്നെ എത്രയുണ്ട്, 35,400 രൂപ ബേസിക് പേ ഉണ്ട്. 53% DA. ഇന്ന് ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു 3% DA കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല റണ്ണിങ് പോസ്റ്റുകൾക്കാണെങ്കിൽ റണ്ണിങ് അലവൻസ് ഉണ്ട്, കിലോമീറ്ററിന് ഒരു 3 രൂപ 60 പൈസ ആ റേഞ്ചൊക്കെ എന്തുണ്ട്, റണ്ണിങ് അലവൻസ് ഉണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ അതിൻ്റെ അലവൻസ് ഉണ്ട്. സോ റെയിൽവേ ജോലി പാടും ബാക്കിയൊക്കെ ആണെങ്കിലും സാലറിക്ക് അവിടെ ഒരു കുറവും വരുന്നില്ല. അത്യാവശ്യം നല്ല സാലറി നമുക്കവിടെ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ നമുക്ക് മൊത്തം ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് വന്നേക്കുന്ന വേക്കൻസി 8113 വേക്കൻസിയാണ് ആകെ വന്നേക്കുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളാണെങ്കിൽ ആകെ വന്നേക്കുന്ന വേക്കൻസി 3445 വേക്കൻസിയാണ്. ഇത് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ഇത് കൂടും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോമ്പറ്റീഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മത്സരിക്കുന്ന ആരോട് തന്നെയാണ്, മനുഷ്യരോട് തന്നെയാണ് മത്സരിക്കുന്നത്. അല്ലാതെ ജപ്പാനിൽ നിന്നോ കൊറിയയിൽ നിന്നോ വേറെ ആരും വന്ന് ഇവിടെ അന്യഗ്രഹ ജീവികളൊന്നും എക്സാം എഴുതാൻ പോകുന്നുമില്ല. നമുക്ക് ചുറ്റുമുള്ളവർ മാത്രമേ എന്ത് ചെയ്യാൻ പോകുന്നുള്ളൂ, എക്സാമൊക്കെ എഴുതാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ആഞ്ഞ് പ്രിപ്പയർ ചെയ്താൽ, നമുക്ക് സ്കിൽസ് ഒന്ന് കൂട്ടി, സ്പീഡൊന്ന് കൂട്ടി, എല്ലാം സെറ്റാക്കിയാൽ നമുക്ക് ഈ ജോലി എന്ത് ചെയ്യാം, നമുക്ക് ഉറപ്പിക്കാം. മാത്രമല്ല ഈ റെയിൽവേ എക്സാംസിൻ്റെ മറ്റൊരു പ്രത്യേകത, വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രോസസ്സും ബാക്കിയെല്ലാം നടക്കും. ഇപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ ഇതിലൊരു അപവാദമാണ്. കാര്യം കോവിഡ് എന്നൊരു ഫാക്ടർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എക്സാം നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം, ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ ഇതിൻ്റെ CBT 1 എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. CBT 2 ആണെങ്കിൽ ഒരു 1.5 മാസത്തിനകത്ത് തന്നെ CBT 2 എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് സ്കിൽ ടെസ്റ്റ് കാണും. അത് കഴിഞ്ഞാൽ നേരെ അഡ്വൈസാണ്. എന്ന് വെച്ചാൽ 2025 അവസാനത്തോടുകൂടി അല്ലെങ്കിൽ 2025 ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് അഡ്വൈസ് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കയ്യിൽ കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ PSC എക്സാംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ PSC എക്സാം നല്ലതാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പോലുള്ള പരീക്ഷ, LD പോലെയുള്ള പരീക്ഷ എല്ലാം നല്ലതാണ്. പക്ഷേ ഇച്ചിരി സമയമെടുക്കും, നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റും. പക്ഷേ ഈ PSC എക്സാംസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ലോങ് പ്രോസസ്സാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് കേസ് എടുക്കുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ വരും. അടുത്ത വർഷം അതിൻ്റെ എക്സാം കാണും. 2026 അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. നമ്മൾ എത്ര നന്നായിട്ട് പഠിച്ചാലും ആദ്യത്തെ ഒരു 100 റാങ്കിനകത്തൊക്കെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആദ്യത്തെ വർഷം അഡ്വൈസ് പോകത്തുള്ളൂ. അതിനുശേഷം 2027, 28 ആവാം. അതായത് ആ റാങ്ക് ലിസ്റ്റിന്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പോലെ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിന് 2029 വരെ കാലാവധിയുണ്ട്. അപ്പോൾ അതിനകത്തായിരിക്കും നമുക്ക് എന്ത് കിട്ടുന്ന, ജോലി കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിലോ നമുക്ക് 1 വർഷം അല്ലെങ്കിൽ 1.5 വർഷത്തിനകത്ത് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലേസ് ആവാൻ പറ്റും. മാത്രമല്ല ഇതിൻ്റെ സിലബസ് എങ്ങനെയാണ്, വെറും 3 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, GK, മാത്സ്, റീസണിങ്. ഇത് 3 മാത്രം നമ്മൾ ഇച്ചിരി സ്പീഡൊന്ന് കൂട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിൻ്റെ CBT 1 സിലബസ് ആയിക്കോട്ടെ, CBT 2 സിലബസ് ആയിക്കോട്ടെ, സെയിം സിലബസ് ആണ്. CBT 1 CBT 2 ഒരേ സിലബസ് ആണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, മാറുന്നുള്ളൂ. ഇപ്പോൾ CBT 1 ആണെങ്കിൽ 100 മാർക്കിനാണ്, പക്ഷേ CBT 2 ആണെങ്കിൽ 120 മാർക്കിനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് അപ്ലൈ ചെയ്യാത്തതും
ഒന്ന് ആപ്ലിക്കേഷൻ ഫീസ് 500 രൂപയും 250 രൂപയുണ്ട്. അവിടെ മനസ്സിലാക്കുക, എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ 500 രൂപയാണ്, നിങ്ങൾ മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 400 രൂപ നിങ്ങൾക്ക് തിരിച്ചു വരും. എക്സാം എഴുതിയാൽ മാത്രം മതി. ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ SC/ST ആണെങ്കിലോ അവർക്ക് ഫുൾ എമൗണ്ടും എന്ത് ചെയ്യും, അക്കൗണ്ടിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ലിറ്ററലി പറഞ്ഞാൽ ഇത് കാശാവുന്നില്ല. മാത്രമല്ല ഒരു 10 മിനിറ്റ് മാത്രം മതി ഇതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഫോണിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും എന്ത് ചെയ്യേണ്ട, വിചാരിക്കേണ്ട. അപ്പോൾ നമ്മളൊരു എഫേർട്ട് കൊടുക്കാതെ നമുക്കൊരിക്കലും ബാക്കിയൊന്നും നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് എത്ര ദിവസം മാത്രമേ ഉള്ളൂ? 4 ദിവസം മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം മനസ്സിലാക്കുക, എക്സാം നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം. സോ എക്സാം പ്രതീക്ഷിക്കേണ്ടത് ഇതിന് മുമ്പുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഇതിന് മുമ്പ് വന്ന അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, പിന്നെ അത് കഴിഞ്ഞ് RPFൻ്റെ സബ് ഇൻസ്പെക്ടർ, JE, ദെൻ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വണ്ണെടുത്ത് പാരാമെഡിക്കൽ, പിന്നെ ഈ പോസ്റ്റുകളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാം നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? ഒരു 2025 ഒരു ഫെബ്രുവരി മാസം അല്ലെങ്കിൽ മാർച്ച് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലൊക്കെ നമുക്ക് ഇതിൻ്റെ എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം, മിക്കവാറും ഏപ്രിൽ മാസമൊക്കെ ആയിരിക്കും നടക്കാൻ ചാൻസ്. പക്ഷേ എന്നാലും നമ്മളൊന്ന് ഫെബ്രുവരി മാസം മുതലൊന്ന് കരുതിയിരിക്കണം. കാര്യം റെയിൽവേക്ക് ഒരു എക്സാം സെൻറ്റർ കണ്ടുപിടിക്കാനോ എക്സാം നടത്താനോ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോഴത്തെ ALPയുടെ പരീക്ഷ ഉണ്ടല്ലോ, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, ഇത്രയും ആൾക്കാർ അപ്ലൈ ചെയ്തൊരു എക്സാമാണ്. പക്ഷേ വെറും 4 ദിവസം കൊണ്ടാണ് അവരെന്ത് ചെയ്തേക്കുന്നത്, ആ CBT-1 അവർ അതിനകത്ത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അത്രയും സന്നാഹങ്ങളുള്ള റെയിൽവേക്ക് എക്സാമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്നൊക്കെ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അടുത്ത വർഷം ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ നമുക്കിതിൻ്റെ CBT എക്സാംസ്, നമുക്ക് CBT-1 എക്സാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ CBT-2 കാണും. പിന്നെ ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയാം, ഇപ്പോൾ ഇതിനകത്ത് ടൈപ്പിംഗ് പോസ്റ്റുകളുണ്ട്. ടൈപ്പിംഗ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രാജുവേറ്റ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ 2 ടൈപ്പിംഗ് പോസ്റ്റുകളുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ കാണുന്ന ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, പിന്നെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഇത് അണ്ടർ ഗ്രാജുവേറ്റിൽ വരുന്ന 2 പോസ്റ്റുകളാണ്. ഗ്രാജുവേറ്റ് നോക്കുകയാണെങ്കിൽ അതിനകത്തും 2 ടൈപ്പിസ്റ്റ് പോസ്റ്റുകളുണ്ട്. ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റ്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. അപ്പോൾ ഈ ടൈപ്പിസ്റ്റ് പോസ്റ്റുകളെല്ലാം തന്നെ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോഴും സ്കില്ല് വേണമെന്നൊരു നിർബന്ധമില്ല. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വേണ്ട, ടൈപ്പിങ്ങിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണ്ട. നമ്മൾ ആ സമയത്ത് CBT-1 കഴിഞ്ഞ് CBT-2 കഴിഞ്ഞ് നമ്മൾ ആ സമയത്ത് സെലക്ഷൻ എത്തുമ്പോൾ നമ്മൾ സ്കിൽ എന്ത് ചെയ്താൽ മതി, പ്രൂവ് ചെയ്താൽ മതി. 1 മിനിറ്റിൽ 30 ഇംഗ്ലീഷ് വേർഡ് വെച്ച് നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ടൈപ്പ് ചെയ്ത് നമ്മുടെ സ്കില്ല് പ്രൂവ് ചെയ്താൽ മതി. മാത്രമല്ല അതിനകത്ത് 5% വരെ എറർ അക്സെപ്റ്റബിൾ ആണ്, കുഴപ്പമില്ല. നിങ്ങൾ 1 മാസം ഒന്ന് ട്രെയിൻ ചെയ്താൽ, ജസ്റ്റ് 1 മാസം കീബോർഡിലൊന്ന് ട്രെയിൻ ചെയ്താൽ മിനിറ്റിൽ 30 അല്ല അതിൽ കൂടുതൽ വാക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കയറ്റാൻ പറ്റും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടേ വരുന്നില്ല. അപ്പോൾ ഒരാൾക്ക് തന്നെ ഒരു ഗ്രാജുവേറ്റ് പോസ്റ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് 5 പോസ്റ്റുകളും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ചീഫ് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസർ, സ്റ്റേഷൻ മാസ്റ്റർ, ഗുഡ്സ് ട്രെയിൻ മാനേജർ, ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റ്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. അങ്ങനെ ഗ്രാജുവേറ്റ് പോസ്റ്റ് അപ്ലൈ ചെയ്യുന്ന കുട്ടിക്ക് 5 പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ പറ്റും. അണ്ടർ ഗ്രാജുവേറ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് 4 പോസ്റ്റുകളും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിന് 4നും ഈ അണ്ടർ ഗ്രാജുവേറ്റ് നോക്കുകയാണെങ്കിൽ, ഗ്രാജുവേറ്റ് ആണെങ്കിൽ തന്നെ ആയിക്കോട്ടെ, CBT-1 കോമൺ ആണ്, സെപ്പറേറ്റ് എക്സാം ഒന്നുമില്ല. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ അതിനകത്ത് CBT-2 എന്താണ്, കോമൺ ആണ്. അപ്പോൾ ഇത്രയും ആനുകൂല്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നല്ല സാലറി ഉണ്ട്, വേക്കൻസി കുഴപ്പമില്ല, 11,000+ വേക്കൻസി, നല്ല വേക്കൻസിയാണ്. ഒരാൾക്ക് ജോലി കിട്ടാനായിട്ട് 1 സീറ്റ് മാത്രം മതി. സോ നല്ല വേക്കൻസി ഉണ്ട്, ചെറിയ സിലബസ് ആണ്. അതിനകത്ത് GK ഒക്കെ നോക്കുകയാണെങ്കിൽ കടൽ പോലെ ഇങ്ങനെ മൊത്തം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്പെസിഫിക് ആയിട്ട് കുറേ ടോപ്പിക്കുകളുണ്ട്, അത് ഫസ്റ്റ് പഠിച്ച് തീർക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, സ്പീഡ് കൂട്ടുക. ഇത്രയും മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ അല്ലേ, മനസ്സിലായി? അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി നമ്മളൊരു സ്ട്രാറ്റജി ആയിട്ട് എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ഒരു ടോപ്പിക്ക് മിനിമം പഠിക്കാം. എല്ലാ ദിവസവും ഒരു പുതിയ ടോപ്പിക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് മുമ്പ് പഠിച്ച ഒരു 4 ടോപ്പിക്കൾക്ക് റിവിഷൻ കൊടുക്കുക. ആ പുതിയ ടോപ്പിക്ക് പഠിക്കുമ്പോൾ മാക്സിമം റീസണിങ്ങിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. കാര്യം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതൽ വരുന്നത് മാക്സിമം റീസണിങ്ങിനെയാണ്. CBT-1 ആണെങ്കിൽ 60 മാർക്കുണ്ട്, മാക്സിമം 30 മാർക്ക്, റീസണിങ് 30 മാർക്ക്. സോ മാക്സിമം റീസണിങ്ങും ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു തീർത്ത് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കൊടുത്തുകൊണ്ടിരിക്കുക, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ GK ആണെങ്കിൽ
അല്ലെങ്കിൽ ജസ്റ്റ് കണ്ടന്റ് ബാക്കിയെല്ലാം അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു സ്ട്രാറ്റജി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സ്ട്രാറ്റജി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടിപൊളി സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്ക് ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെ ഫോളോ ചെയ്താൽ മതി. പക്കയായിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് സെലക്ഷൻ നമുക്ക് കിട്ടിയിരിക്കും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ ഒരു ബാച്ച് RRB NTPCയുടെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ബാച്ചിൻ്റെ മാത്രമല്ല, നമുക്കൊരു അടിപൊളി ഒരു ക്വസ്റ്റ്യൻ പാക്ക് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതായത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്, നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നോട്ടിഫിക്കേഷൻ അത് കിടപ്പില്ല. അത് ജസ്റ്റ് GK ആണെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ ഫിസിയോഗ്രഫി അങ്ങനെയൊക്കെ ഒരു ഔട്ട്ലൈൻ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു സിലബസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. മുമ്പ് വന്ന ക്വസ്റ്റ്യൻസ് മൊത്തം നോക്കിയിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. സ്റ്റാറ്റിക് GK അടക്കമുള്ള സാധനം ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ സിലബസ് നിങ്ങൾക്ക് ഫുള്ള് നിങ്ങൾക്ക് യൂസ് ആയിരിക്കും. ഓക്കെ, ബയോളജി ആണെങ്കിൽ, ഫിസിക്സ് ആണെങ്കിൽ, കെമിസ്ട്രി ആണെങ്കിൽ, അത് കഴിഞ്ഞടുത്ത് ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിൽ, വേൾഡ് ജോഗ്രഫി ആണെങ്കിൽ, ഇന്ത്യൻ ജോഗ്രഫി ആണെങ്കിൽ, എക്കണോമിക്സ് ആണെങ്കിൽ, ഇന്ത്യൻ പൊളിറ്റി ആണെങ്കിൽ, ദെൻ കമ്പ്യൂട്ടർ നോളജ് ആണെങ്കിൽ, മാത്സും റീസണിങ്ങും അടക്കം ഫുൾ സിലബസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ NTPCയുടെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, സോ ബാച്ചിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ടെസ്റ്റ് പാക്ക് ഉണ്ട്. ടെസ്റ്റ് പാക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടെസ്റ്റ് പാക്കാണ്. നമ്മുടെ അതിൻ്റെ പൊക്കി പറയുന്നതല്ല കേട്ടോ, അത്രയ്ക്കുണ്ട് ആ സാധനം. അതായത് ആ ടെസ്റ്റ് പാക്കിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 923 ടെസ്റ്റ് സീരീസാണ്. മൊത്തത്തിൽ 923 ടെസ്റ്റ് സീരീസ് അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് 476 ക്വസ്റ്റ്യൻസ് ചാപ്റ്റർ വൈസാണ്. അതായത് നമ്മൾ മാത്സിൽ, ഇപ്പോൾ ഞാൻ മാത്സ് എടുക്കുകയാണ്, റീസണിങ് എടുക്കുകയാണ് സങ്കല്പിച്ചോ, അതിനകത്ത് അനലോഗീസും അതിനകത്തുള്ള ക്വസ്റ്റ്യൻ പേക്കും, അടുത്ത ആൽഫബറ്റിക്കൽ സീരീസ് അതിനകത്തുള്ള ക്വസ്റ്റ്യൻ പാക്ക് 1-2 ക്വസ്റ്റ്യൻ പേപ്പറുകളും, അടുത്ത കോഡിങ് ആൻഡ് ഡീകോഡിങ് ഇഷ്ടമാതിരി ക്വസ്റ്റ്യൻ പേപ്പറുകൾ, റിലേഷൻഷിപ്പ് അതിനകത്ത് അതിനുവേണ്ടി ആ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ടോപ്പിക് വൈസ് CBT മോഡൽ ടെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്പീഡ് അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്പീഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂട്ടാൻ പറ്റും. അങ്ങനെ 476 ചാപ്റ്റർ വൈസ് ടെസ്റ്റ്, 36 സെക്ഷണൽ ടെസ്റ്റുകൾ CBT 1-ൻ്റെ, ദെൻ 49 ഫുൾ ടെസ്റ്റ്, അത് കഴിഞ്ഞ് 62 POQ ടെസ്റ്റ്. POQ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് 2016, 2020, 2021, 2022 2016, 20, 21, 22 ഫുൾ റെയിൽവേ നടത്തിയ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് 62 ക്വസ്റ്റ്യൻ പേപ്പറുകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 168 PYCTസും കിടപ്പുണ്ട്. അങ്ങനെ ഒരു ഫുൾ പാക്ക് മൊത്തം 923 ടെസ്റ്റ് സീരീസ് CBT മോഡലിൽ. കാര്യം CBTയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ, എന്നാലേ നമുക്ക് സ്പീഡും ബാക്കിയെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് പാക്ക് നമ്മൾ ആ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ടെസ്റ്റ് പാക്ക് മാത്രം നിങ്ങൾക്ക് അല്ലാതെ എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. 499 രൂപയാണ് എമൗണ്ട് വരുന്നത്. പക്ഷേ നമ്മളെ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ ടെസ്റ്റ് പാക്കും കൂടെ അതിനകത്ത് എന്താണ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, NTPCയുടെ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് ഏതാണ്ട് 200+ അവേഴ്സിൻ്റെ 200 അല്ല കേട്ടോ, 200+ അവേഴ്സ് നമ്മൾ പറയുന്നതാണ്. പക്ഷേ ഏതാണ്ട് ഒരു 250+ അവേഴ്സിൻ്റെ കണ്ടൻറ്റ്. അപ്പോൾ കണ്ടൻറ്റിൻ്റെ ഒരു 80% റെക്കോർഡഡ് സെഷൻസ് ആയിരിക്കും, ഹൈ ക്വാളിറ്റി റെക്കോർഡഡ് സെഷൻസ്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ ലൈവിൽ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരുപാട് പേരാണെങ്കിൽ വർക്കിംഗ് ക്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊന്നും ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു 500 പേര് ഒരു ബാച്ചിനകത്തുണ്ടെങ്കിൽ 50 പേർക്ക് മാത്രമേ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി 450 ആൾക്കാരും കാണുന്നത് റെക്കോർഡഡ് സെഷൻസ് ആയിരിക്കും. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു ക്ലാസ്സിനകത്ത് 50 പേര് ലൈവ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഡൗട്ട്സ് വരാം. സ്വാഭാവികമായിട്ടും ഒരു കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം ചോദിക്കണം. ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. പക്ഷേ ഈ സെയിം സാധനം റെക്കോർഡഡ് സെഷൻ കാണുന്ന ഒരു കുട്ടിക്ക് ഈ ഇൻട്രാക്ഷൻ മൊത്തം എന്ത് ചെയ്യേണ്ടി വരും, കാണേണ്ടി വരും. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലാസ് കൃത്യമായിട്ടൊരു സ്ട്രക്ചറിൽ ആ കുട്ടിക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അവിടെ ഇൻട്രാക്ഷൻ മൊത്തം കേൾക്കേണ്ടി വരും. കൃത്യമായിട്ടൊരു സ്ട്രക്ചർ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനകത്ത് ഫുള്ളായിട്ട് ഒരു 80% കണ്ടൻറ്റും എന്തായിരിക്കും, ഇതിനു വേണ്ടി മാത്രം എടുത്ത ക്ലാസ്സുകൾ നമ്മൾ റെക്കോർഡ് സെഷൻ നിങ്ങൾക്ക് തരും. സോ പ്യുവർ ആയിട്ടുള്ള കണ്ടൻറ്റ് മാത്രമല്ല, നമ്മൾ കുറേ ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഒരു ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് എന്ത് പ്രയോജനം? ഇല്ല. നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കണം. സോ നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കാൻ വേണ്ടി ബാക്കി ആരും തരാത്ത ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് ലൈവ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻ സെഷൻസ് ഒരു ബാച്ചിനകത്ത് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു
പ്ലസ് ക്വസ്റ്റ്യൻ ലൈവ് സെഷൻസ് നമുക്ക് തരും. ഓരോ ടോപ്പിക്ക് വെച്ചിട്ടുള്ള ഒന്നിലധികം ടോപ്പിക്കുകൾ വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ അതിനെ ടാക്കിൾ ചെയ്യണം, ആ രീതിക്ക് നമ്മുടെ ഫാക്കൽറ്റീസ് തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് ക്ലാസ് തരും. സോ ഡൗട്ട്സ് ബാക്കി എന്തുണ്ടെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ ഒരു ടോപ്പിക്കിൻ്റെ ഡൗട്ട് വന്നാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും റെക്കോർഡ് സെഷൻസ് ആണ്, എന്തെങ്കിലും മാക്സിലും റീസണിങ്ങിലും ഡൗട്ട് വന്നാൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് ഇട്ടാൽ മതി. ആ സ്പോട്ടിൽ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ അപ്പോഴൊന്നും ഞാൻ പറയുന്നില്ല, ഒരു അന്നത്തെ ദിവസം തന്നെ ആ ഡൗട്ട്സും ബാക്കിയെല്ലാം അതിനകത്ത് ക്ലിയർ ചെയ്തിരിക്കും. പിന്നെ മാത്രമല്ല ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു സംഭവം മെൻറ്ററിങ് ആണ്. മെൻറ്ററിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ ഇപ്പം നമ്മളെ വലിയ മഹത്തരമൊന്നും എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഒരു സത്യസന്ധമായിട്ട് നമ്മൾ പറയണം. ഓക്കെ, ഒരു ലോകത്തില്ലാത്ത ക്ലാസ്സുകളാണ് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച്, എൻ്റെ അറിവിൽ വെച്ച് ഏറ്റവും നല്ല ക്ലാസ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഏറ്റവും സൂപ്പർ ക്ലാസ്. ഒരിക്കലും ഒരു ക്ലാസ്സിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കൊരു കംപ്ലയിൻറ്റ് വരത്തില്ല. അത് നമ്മൾ തരുന്ന ഉറപ്പാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, നമ്മുടെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് നമ്മളിതിനകത്ത് മനസ്സിലാക്കിയത്, ഇപ്പോൾ ഒരു കുട്ടി ആദ്യത്തെ ഒരു ആവേശം കൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന, നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം ഡേറ്റ് വന്നു, പരീക്ഷയായി, ആ ഒരു പേടി എല്ലാവർക്കും വരും. അപ്പോൾ ആ ഒരു സമയത്താണ് ഒരു കുട്ടി സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത്, പഠിക്കാൻ തീരുമാനിക്കുന്ന, ബാക്കിയെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഈ ആവേശം എപ്പോഴും കാണുന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യാം, തണുക്കാം, പഴയ പോലെ വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പക്ക മെൻറ്ററിങ് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളൊരു എക്സാം എഴുതിയില്ലേ, നമ്മൾ നിങ്ങളെ ബാക്കിൽ നിന്ന് ചേസ് ചെയ്യും, വിളിച്ചന്വേഷിക്കും, തപ്പി വരും, എക്സാം എഴുതിപ്പിക്കും. അത് കഴിഞ്ഞ് പഠിക്കുന്നില്ലേ, നമ്മൾ ബാക്കിൽ നിന്ന് നമ്മൾ ട്രേസ് ചെയ്യും. എല്ലാ ആഴ്ചയിലും നിങ്ങൾക്കൊരു മോട്ടിവേഷൻ സെഷനുണ്ട്. ഞാനാണ് ഈ ഫസ്റ്റ് ബാച്ചിൻ്റെ മെൻറ്റർ. അപ്പോൾ നമ്മളെ 2ാമത്തെ ബാച്ച് 3ാമത്തെ ബാച്ചൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് മെൻറ്ററാകാൻ പറ്റിയെന്ന് വരത്തില്ല. ഞാനൊരു ഭാഗമായിരിക്കും ഉറപ്പായിട്ടും, അതിൻ്റെ വൺ ഓഫ് ദ മെൻറ്റർ ഞാനായിരിക്കും അടുത്ത് വരാൻ പോകുന്ന ബാച്ചിൽ. പക്ഷേ ഇത് നമ്മുടെ ആദ്യത്തെ ബാച്ചാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഫുൾ മെൻറ്റർഷിപ്പ് ഞാനാണ് എടുത്തേക്കുന്നത്. മാത്രമല്ല നമുക്ക് 2 പേര് എക്സ്ട്രായും കൂടെ മെൻറ്ററിങ്ങിന് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു 3 പേര് ചേർന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ബാച്ചിനെ മോണിറ്റർ ചെയ്യുന്നത്. സോ കൃത്യമായിട്ട് നിങ്ങളെ പഠിപ്പിച്ച് ആ രീതിക്ക് തന്നെ എന്ത് ചെയ്യും, കൊണ്ടുപോകും. മാത്രമല്ല ഇപ്പോൾ ഇതിനകത്ത് എന്നെ വിളിക്കുന്ന ആൾക്കാർ, ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ, നിങ്ങൾക്കൊരു 4 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും മാറ്റി വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ തന്നെയാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്കൊരു ബാച്ചിൽ മാത്രം ജോയിൻ ചെയ്തു അടിപൊളി ക്ലാസ് ആണ്, അടിപൊളി മെറ്റീരിയൽസ് ഒന്നും സംഭവിക്കാൻ പോകില്ല. ഒരു അത്ഭുതവും കാണിക്കാനുള്ള ഒരു മാജിക്കും എനിക്ക് അറിയത്തുമില്ല, അതൊന്നും നടക്കാനും പോകുന്നില്ല. പക്ഷേ നിങ്ങളൊരു 4 മണിക്കൂർ മാറ്റി വയ്ക്കാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് വാ. നമ്മുടെ ഫസ്റ്റ് ബാച്ചാണ്, നമുക്കിന്നത്തെ റിസൾട്ട് അത്രയ്ക്ക് അത്യാവശ്യമാണ്. കാര്യം നമ്മുടെ ഫസ്റ്റ് ബാച്ചല്ലേ, സോ നമുക്ക് എന്ത് ചെയ്യണം, പ്രൂവ് ചെയ്യണം. അപ്പോൾ റിസൾട്ട് നമുക്ക് അത്യാവശ്യമാണ്. ഈ ബാച്ചിനകത്ത് മനുഷ്യ സാധ്യമായ എല്ലാം നമ്മൾ ചെയ്തിരിക്കും. അതായത് മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. നേരത്തെ പറഞ്ഞ ഇത്രയും ക്വസ്റ്റ്യൻസ്, ഇത്രയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് CBT മോഡലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ എഫേർട്ടായിരുന്നത്, അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ക്ലാസ് കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ക്ലാസ് കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ മെറ്റീരിയൽസ് വേണം, നോട്ട് വേണം. നമ്മൾ നിങ്ങൾക്ക് തരുന്നത് ക്ലാസ്സിൻ്റെ ക്ലാസ്സിൻ്റെ PDF മെറ്റീരിയലാണ്. അതായത് സ്ലൈഡ് അല്ല തരുന്നത്, ക്ലാസ് എടുത്ത PPT അല്ല നമ്മൾ നിങ്ങൾക്ക് തരുന്നത്, മറിച്ച് ക്ലാസ്സിൻ്റെ അടിപൊളിയായിട്ടുള്ള PDF നോട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന തരത്തിൽ. അതായത് ആപ്പിനകത്തൊന്നും ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, മറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാം. പുറത്തു കൊണ്ടേ നിങ്ങൾ പ്രിൻ്റ് എടുക്കാം. നിങ്ങൾ 10 പേർക്ക് കൊടുക്കുന്നതിന് കൊടുത്തു, ഒരു പ്രശ്നമില്ല, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും പഠിച്ച് കയറി വരട്ടെ. ഓക്കെ, അപ്പോൾ ആ പ്രിൻ്റഡ് ഫോർമാറ്റിലുള്ള PDF മെറ്റീരിയൽസാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞില്ല ഈ ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് നമുക്ക് പ്രിൻ്റഡ് പാക്ക് അല്ല, ഇത് CBT മോഡലിലാണ്. കാര്യം നമ്മൾ എക്സാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം, CBT മോഡലിൽ തന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മൊത്തം എന്തായിരിക്കും, CBTയിലായിരിക്കും. പക്ഷേ ഈ നമ്മുടെ മെറ്റീരിയൽസ് മൊത്തം നിങ്ങൾക്ക് ഡെയിലി തരുന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെ നിങ്ങൾക്ക് പ്രിൻ്റഡ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല നമ്മൾ ക്ലാസ് ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ മൊമെൻറ്റിൽ തന്നെ അതിൻ്റെ മെറ്റീരിയൽ നമ്മൾ ആഡ് ചെയ്തിരിക്കും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്ററുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മെറ്റീരിയൽ പ്രിൻ്റ് എടുത്തിട്ട് ആ ക്ലാസ് കാണാം. അപ്പോൾ സെപ്പറേറ്റ് നോട്ട് എഴുതേണ്ട ആവശ്യം വരുന്നില്ല, ജസ്റ്റ് പോയിൻറ്റ്സ് മനസ്സിലാക്കി തന്നെ എന്ത് ചെയ്യാം, അങ്ങ് പോവാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഈ ബാച്ചിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ വന്നേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലും ഒരു മോട്ടിവേഷൻ സെഷനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലൈവ് സെഷൻസ് ഉണ്ട്. അതായത് ലൈവ് സെഷൻസ് മീൻസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്. ഏതാണ്ട് 25+ അവേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്, 25+ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും വരുന്നത്. ഞാനായിരിക്കും ജോഗ്രഫി എടുക്കുന്നത്, ബാക്കിയെല്ലാം വേറെ അടിപൊളി ഫാക്കൽറ്റീസാണ്.
പിന്നെ അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്, ഗ്യാരണ്ടീഡ് കസ്റ്റമർ കെയർ സപ്പോർട്ടുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. കാര്യം നിങ്ങൾ ഒരു കുട്ടി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പരാതികൾ കാണും, പരാതികൾ വരും, സ്വാഭാവികമായിട്ടും വരും. ഞാനില്ല എന്ന് പറയും, നമ്മൾ പരാതി ഒന്നുമില്ലാത്ത ഒരു ബാച്ചൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയാണ് കേട്ടോ ആഗ്രഹം. മറ്റേ എയർടെലിൻ്റെ ഒരു പരസ്യം ഉണ്ടല്ലോടാ, ഒരുപാട് കംപ്ലയിൻറ്റ് വരും, പക്ഷേ 0 കംപ്ലയിൻ്റാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ 0 കംപ്ലയിൻ്റാണ് നമ്മുടെ ആഗ്രഹം. ഇതുവരെ ഒരു കംപ്ലയിൻറ്റും ആരും പറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. കംപ്ലയിൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നല്ല, നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു കൺസേൺ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അഡ്രസ്സ് ചെയ്തിരിക്കും. നമ്മളത് കേട്ടിരിക്കും. നമ്മളത് കൊണ്ടത് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സോൾവ് ചെയ്തിരിക്കും. അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഞാൻ സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ സോൾവ് ചെയ്തിരിക്കും. അങ്ങനെ പറയുന്നത് ഇപ്പോൾ ഒരു കുട്ടി പറയണം, ഞാൻ ക്ലാസ്സിൽ വന്ന് കയറി, എനിക്ക് 1000 മണിക്കൂർ ക്ലാസ് വേണം, 2000 മണിക്കൂർ ക്ലാസ് വേണം, എനിക്ക് ഒരു ബുക്ക് എൻ്റെ വീട്ടിൽ അയച്ചു തരണം. അതൊന്നും ചിലപ്പോൾ നമ്മളെ കൊണ്ട് തന്നെ ആരെക്കൊണ്ട് പറ്റത്തില്ല. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കും. പിന്നെ നിങ്ങൾക്ക് 2 ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് അഡ്മിൻ ഗ്രൂപ്പുണ്ട്, ഡിസ്കഷൻ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഡിസ്കഷൻ ഗ്രൂപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത് നിങ്ങൾക്കും നമ്മളോട് സംസാരിക്കണം. അപ്പോൾ ഡിസ്കഷൻ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് സംസാരിക്കാം. നമ്മുടെ എല്ലാ കോൺടാക്ട് നമ്പറും, ഈവൻ എൻ്റെ നമ്പർ വരെ എല്ലാ മാച്ചിലും ഞാൻ നമ്മളൊരു മാച്ചേ ഇപ്പോൾ ഉള്ളൂ, ആ മാച്ചിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കസ്റ്റമർ കെയർ നമ്പേഴ്സുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു കൺസേൺ ഉണ്ടെങ്കിൽ നമ്മളത് അഡ്രസ്സ് ചെയ്തിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. താഴെ കമൻറ്റ് ബോക്സിൽ ബാച്ചിൻ്റെ ലിങ്ക് കിടപ്പുണ്ട്. 3350 രൂപയാണ് ഫീസ് വരുന്നത്. ഫസ്റ്റ് ബാച്ചാണ്. സോ അതുകൊണ്ട് ഫീസ് കുറവൊന്നല്ല കേട്ടോ, ഫീസുണ്ട്. 3350 രൂപ എന്ന് പറയുന്നത് എമൗണ്ടാണ്. ഓക്കെ, പക്ഷേ നമ്മൾ അത്രയും മെറ്റീരിയൽസ് അത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ടുണ്ട്. ഇത്രയും സൂപ്പർ ഫാക്കൽറ്റീസാണ് വന്ന് ക്ലാസ് എടുക്കുന്നത്. നല്ല പേയ്മെൻറ്റാണ് അവർക്കപ്പോൾ ആ എമൗണ്ടാണ് നമ്മൾ അതിനകത്ത് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് ചിലപ്പോൾ സെക്കൻഡ് ബാച്ച് കൊണ്ട് മേ ബി എന്ത് ചെയ്യാം, കൂടാം, ചിലപ്പോൾ കൂടാതിരിക്കാൻ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇതാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് സിവിലിയൻസ് ആണ്. അപ്പോൾ സിവിലിയൻസ് നിങ്ങൾക്കറിയാം, ഏതാണ്ട് 48 ഫസ്റ്റ് റാങ്കാണ് സിവിലിയൻസിനകത്തുള്ളത്. മീൻസ് കേരളത്തിൽ സിവിൽ എഞ്ചിനീയറിംഗിലെ ഏറ്റവും മികച്ച ക്ലാസ് കൊടുക്കുന്ന, ആ എക്സാംസിന് AE, ആ എക്സാംസിനൊക്കെ ഏറ്റവും മികച്ച ക്ലാസ് കൊടുക്കുന്ന സിവിലിയൻസാണ് നമ്മുടെ പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഇൻഫ്രാസ്ട്രക്ചർ, അത്രയും സ്റ്റുഡിയോസ്, അത്രയും മെറ്റീരിയൽസ് ബാക്കിയെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത്. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഇതാണ്, 7907712904. താഴെ വേറൊരു നമ്പറുണ്ട്, 7012303175. ഓക്കെ, 2 നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി എന്നോട് സംസാരിക്കണമെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവരെൻ്റെ നമ്പർ തരും, എന്നെ വിളിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം മക്കളെ. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യാത്ത അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അപ്ലൈ ചെയ്യാൻ മടിക്കരുത്. പോയാൽ ഒരു 500 രൂപ അങ്ങനെ ചിന്തിക്കരുത്. ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും നാളെ എന്ത് ചെയ്യുക, പോയി അപ്ലൈ ചെയ്തിരിക്കുക. 10 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, പരിപാടി മൊത്തം തീരും. ഗ്രാജുവേറ്റ് അപ്ലൈ ചെയ്യുക, അണ്ടർ ഗ്രാജുവേറ്റ് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കോ, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. എല്ലാവരും എന്ത് ചെയ്യണം, ജോലി കിട്ടിപ്പോയി എല്ലാവരും രക്ഷപ്പെടണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് സെഷനിൽ കാണാം. താങ്ക് യു ഓൾ, ബൈ.